ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നോൺ വെജ് ഐറ്റമായിട്ടാണ്. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് ലിവർ ഫ്രൈ ആണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ: 2 സവാള, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, 2 പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, പൊടികൾ: മുളക് പൊടി 1 ടീസ്പൂൺ, മല്ലിപ്പൊടി 1.5 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, ഗരം മസാല 1/2 ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ. പിന്നെ ലൈം ജ്യൂസ് വേണം, അത് 1/2 ടീസ്പൂൺ മതി. അപ്പോൾ നമുക്ക് തുടങ്ങാം. അടുപ്പിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയായിരിക്കും കൂടുതൽ നല്ലത്. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കറിവേപ്പിലയും സവാളയും കൂടി ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. സവാള ഒന്ന് വാടി വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. കുറച്ചൊന്ന് ആയി വരുന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും കൂടി ഇട്ട് ഒന്നുകൂടി ഒന്ന് നന്നായി വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നില്ല. വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. പൊടികളും എടുത്ത് വെച്ചതിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇവ 3ഉം ചേർത്തൊന്ന് നന്നായി വഴറ്റിയെടുക്കാം. ആ എണ്ണയിലൊന്ന് ആ പൊടികളും വഴന്ന് വരണം. നന്നായി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ലിവർ ഇട്ട് കൊടുക്കുക. ആ മസാലയിൽ നന്നായി ഒന്ന് ലിവർ മിക്സ് ചെയ്തെടുക്കണം. നന്നായി ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. നമ്മൾ ഇതുവരെയായി ഉപ്പൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് ആ ലിവർ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ പകുതി വേവായിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിത് ഡ്രൈ ആയിട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇത് പകുതി വേവ് മാത്രമേ നേരത്തെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇനി വെള്ളം വറ്റുന്ന സമയത്ത് ബാക്കി കൂടെ കുക്ക്ഡ് ആവും. ഇനി നമുക്കതിലേക്ക് ഇടേണ്ടത് ഗരം മസാലയും കുരുമുളകുമാണ്. അതും കൂടി ഇട്ട് നന്നായി ഒന്ന് യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ലൈം ജ്യൂസ് കൂടി ആഡ് ചെയ്യണം. അതിനുശേഷം കറിവേപ്പില കൂടെ ഇട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ നമ്മൾ ലിവർ ഫ്രൈ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് ഞാൻ ദോശൻ്റെ കൂടെ കൂട്ടാൻ വേണ്ടിയാണ് ആക്കിയത്. അപ്പോൾ ആ പണിയും കൂടെ നടക്കുന്നുണ്ട്. ഇതിലേക്ക് മല്ലിയില കൂടി ഇട്ട് നന്നായി ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. നല്ലോണം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മൾ ലിവർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. കമൻറ്റ് തന്നെ അറിയിക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ കൂടുതൽ വീഡിയോസിനായി ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ ബൈ.